യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തൊട്ട് ഞങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ നല്ലൊരു മൈക്ക് വാങ്ങിക്കണം എന്നുള്ളത്. എന്നാൽ അതിനുവേണ്ടി ഒരുപാടൊന്നും അഫോർഡ് ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ലായിരുന്നു. അങ്ങനെ ഇപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മൈക്ക് ഞങ്ങൾ ആമസോണിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാട്ടോ ഇത് ബോയ V20 ഡുവൽ മൈക്കാണിത്. 3200 രൂപയാട്ടോ ഇതിന്റെ പ്രൈസ് വന്നത്. അപ്പം ഇനി നമുക്ക് ഇത് കണക്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇപ്പൊ നിങ്ങൾ കേൾക്കുന്നത് മൈക്കിലൂടെയുള്ള എൻ്റെ വോയിസ് ആട്ടോ. ഇനി ഇതിന് ഒരു ബട്ടണും കൂടി ഉണ്ട്. നോയിസ് ക്യാൻസലേഷൻ ഓൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ആയിരിക്കും കേട്ടോ ശബ്ദം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ.